നമസ്കാരം. തേക്കടി ബോട്ട് ദുരന്തത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഏതൊരാളെയും പോലെ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെയും വേദനിപ്പിക്കുന്നത് തന്നെയാണ്. 12 വർഷം മുമ്പ് ഇതേ ദിവസം വൈകിട്ടാണ് ഒരു ഫോൺ കോൾ വരുന്നത്. നമ്മുടെ കട്ടപ്പനയിൽ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന മണിയാശാൻ, അദ്ദേഹം അന്ന് തേക്കടിയിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഒരു ബോട്ടപകടം ഉണ്ടായിട്ടുണ്ട്, കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല, തേക്കടി തടാകത്തിൽ കുറച്ച് ഉള്ളിലാണ് എന്ന് മാത്രമാണ് ഒരു ഇൻഫർമേഷൻ തരുന്നത്. എന്തായാലും വിവരം അറിഞ്ഞു ഉടൻ തന്നെ ഞങ്ങൾ കുമളിയിലുള്ള നമ്മുടെ മാധ്യമപ്രവർത്തകർ, ഏഷ്യാനെറ്റിൻ്റെ സന്തോഷം ഉൾപ്പെടെയുള്ള ആൾക്കാരുമൊക്കെയായി ബന്ധപ്പെട്ടു. അപ്പം എല്ലാവർക്കും അത്രയും മാത്രം ഒരു വിവരമേ ലഭിക്കുന്നുള്ളൂ. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഉടൻ കട്ടപ്പനയിൽ നിന്ന് പുറപ്പെട്ട് തേക്കടിയിൽ എത്തുമ്പോഴാണ് നമുക്ക് ഈ ഒരു അപകടത്തിൻ്റെ ഒരു തീവ്രത എത്രത്തോളം രൂക്ഷമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകൾ അലമുറയിടുന്ന, ബോട്ടിലുണ്ടായിരുന്ന രക്ഷപ്പെട്ട വന്ന ആളുകൾ അലമുറയിടുന്നു. ഉറ്റവരെ കാണാതായവരുടെ വലിയ വിലാപങ്ങൾ ഒക്കെയാണ് നമ്മളവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച. അതോടൊപ്പം തന്നെ ഓരോ ബോട്ടിലും, രക്ഷാപ്രവർത്തനത്തിന് പോയ ബോട്ടുകളിൽ മൃതദേഹങ്ങളുമായി തിരികെ എത്തുന്നു. ഈ മൃതദേഹങ്ങൾ കാണുമ്പോൾ അവരുടെ പ്രിയപ്പെട്ടവർ, രക്ഷപ്പെട്ടവർ, കരയിലുള്ളവർ, അവരുടെ കരച്ചിൽ ഒക്കെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ആ സിറ്റുവേഷൻ. അപ്പോൾ രാത്രിയോടടുത്തു ആ സമയം. രാത്രിയിൽ പെട്ടെന്ന് തന്നെ അന്ന് അവിടെ ഒരു സിനിമ ചിത്രീകരണം, കമൽ സംവിധാനം ചെയ്യുന്ന ആഗതൻ എന്ന് പറയുന്ന സിനിമയുടെ ചിത്രീകരണം ആ സമയത്ത് അവിടെ നടക്കുന്നുണ്ട്. എല്ലാ സിനിമാ യൂണിറ്റിലുള്ളവർ പെട്ടെന്ന് തന്നെ അവരുടെ ലൈറ്റും സംവിധാനങ്ങളും എല്ലാം അവിടെ അടിയന്തരമായി ഒരുക്കി. അങ്ങനെ പകൽ പോലെ വെട്ടം, രക്ഷാപ്രവർത്തനത്തിന് യാതൊരു തടസ്സവും ഉണ്ടാകാതെ പകൽ പോലെ വെളിച്ചം ക്രമീകരണം മുഴുവൻ നടത്തിയത് സിനിമാ പ്രവർത്തകരാണ്. പിന്നീട് ഫയർഫോഴ്സുകാർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എല്ലാവരുടെയും നേതൃത്വത്തിൽ വലിയ രക്ഷാപ്രവർത്തനം. അപ്പോൾ ആകപ്പാടെ ആശങ്ക, എത്ര പേര് ഈ ബോട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ കണക്കില്ല. എത്ര പേര് അപകടത്തിൽപ്പെട്ടു, ആരെങ്കിലും നീന്തി രക്ഷപ്പെട്ടിട്ടുണ്ടോ, അതോ ഇനിയും ബോട്ടിനടിയിൽ ആരെങ്കിലും അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും യാതൊരു ധാരണയുമില്ല. തേക്കടി തടാകത്തിൽ മണക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം നടക്കുന്നത്. അപ്പോൾ കൃത്യമായി നമുക്ക് വാർത്ത കൊടുക്കുന്ന കാര്യത്തിൽ പോലും അപകടത്തിൽപ്പെട്ടു എന്നുള്ളതല്ലാതെ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കുന്ന ഒരു കണക്ക് മാത്രമാണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. എത്ര പേര് അപകടത്തിൽപ്പെട്ടു എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സൂചനയില്ല. ഇത് തേക്കടിയിൽ നിന്ന് ടിക്കറ്റ് നൽകിയാണ് ആൾക്കാരെ കടത്തിവിടുന്നത്. ഏതാണ്ട് 72 പേർക്ക്, എനിക്ക് തോന്നുന്നു 72 പേർക്കാണ് അന്ന് ടിക്കറ്റ് കൊടുത്തതായിട്ട് എനിക്കൊരു ഓർമ്മയുള്ളത്. അവിടുന്ന് ഇവർ വനംവകുപ്പ് നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച്. അപ്പോൾ 72 പേര് ആണ് ബോട്ടിലുണ്ടായിരുന്നു പറയുന്നു. എന്നാൽ അതിനുശേഷം ആളുകൾ പറയുന്നത് 72 അല്ല, അതിൽ കൂടുതൽ ആളുകൾ ബോട്ടിലുണ്ടായിരുന്നു. അനധികൃതമായി ചില ഉദ്യോഗസ്ഥർ തങ്ങളുടെ താല്പര്യത്തിന് ചില ആളുകളെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കണക്കിൻ്റെ കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പമുണ്ടായി. ഇത് എത്ര പേര് ആകെ ബോട്ടിലുണ്ടായിരുന്നു എന്നുള്ള ഒരു കണക്ക് കിട്ടാതെ എത്ര പേര് മരിച്ചു എന്നുള്ളതിൻ്റെ കണക്ക് രേഖപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം ഏത് രീതിയിൽ, എത്ര പേരെ വരെ കണ്ടെത്തേണ്ടി വരും എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും ഒരു കൃത്യമായ കണക്കില്ല. രക്ഷപ്പെട്ട ആളുകളാണ് അവരുടെ ബന്ധുക്കളെ കാണാതായ ഇന്ന ആൾക്കാരുണ്ട് എന്നുള്ള ഒരു കണക്ക് തരുന്നത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2-3 ദിവസത്തിന് ശേഷമാണ് ഇതിൻ്റെ കൃത്യമായ ഒരു കണക്ക്. 45 പേർ മരിച്ചുവെന്നും ബോട്ടിലുണ്ടായിരുന്ന ആകെ 82 പേരായിരുന്നു എന്നുള്ള ഒരു കണക്ക് 3 ദിവസത്തിന് ശേഷമാണ് പുറത്തു വരുന്നത്. എന്തായാലും രാത്രിയിൽ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തി നിരവധി ആളുകളെ രക്ഷിക്കാൻ കഴിഞ്ഞു. തൊട്ട് പിന്നാലെ, ഈ അപകടം ഉണ്ടാകുന്ന സമയത്ത് തൊട്ട് പിന്നാലെ ഒരു ബോട്ടുണ്ട്. ആ ബോട്ടിലുണ്ടായിരുന്ന ആളുകളാണ് ആദ്യം രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത്. തൊട്ട് പിന്നാലെ തന്നെ തേക്കടിയിൽ വനംവകുപ്പിലെ പിന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് വിവരം അറിയിച്ചു. അവരുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. തുടർന്ന് നേവിയുടെ ഉൾപ്പെടെ ഉടൻ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ ഇടപെടലുണ്ടാകുന്നു. ഗവൺമെൻറ് സംവിധാനങ്ങൾ മുഴുവൻ രാത്രി തന്നെ, എനിക്ക് തോന്നുന്നു രാത്രി തന്നെ മന്ത്രിമാരുടെ ഒരു സംഘം തേക്കടിയിൽ എത്തിച്ചേർന്നു. തേക്കടിയിൽ ഉടൻ തന്നെ ഈ രക്ഷപ്പെടുത്താനുള്ള ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളതിനെപ്പറ്റി ലിസ്റ്റ് തയ്യാറാക്കുന്നു. ഓരോരുത്തരും ഏത് പ്രദേശത്തുള്ളവരാണ് എന്ന് അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. മൃതദേഹങ്ങൾ കുമളിയിലേക്ക് മാറ്റുന്നു, ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. അപ്പോൾ ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം പോലും ഒഴിവാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആ സമയത്ത് നടന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാനുള്ള ഒരു ശ്രമവുമൊക്കെയാണ്. അപ്പോഴും ആദ്യത്തെ ദിവസം വളരെ കുറച്ച് മൃതദേഹങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. ബാക്കിയുള്ളത് ഏതാണ്ട് 3 ദിവസത്തിന് ശേഷമാണ് അവസാനത്തെ മൃതദേഹവും തേക്കടിയിൽ നിന്ന് 45ാമത്തെ ആളിൻ്റെ മൃതദേഹവും തേക്കടി തടാകത്തിൽ നിന്ന് കണ്ടെടുക്കുന്നത്. ആ 3 ദിവസങ്ങളും പൂർണ്ണമായും തേക്കടിയിലെ ജനങ്ങൾ, തേക്കടിയിലെ എന്നല്ല, ഇടുക്കി ജില്ലയിലെ തന്നെ വലിയൊരു വിഭാഗം ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയും മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിപ്പെടുകയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് കുമളിയിലുള്ള ടാക്സി തൊഴിലാളികൾ, അതുപോലെ തന്നെ കച്ചവടക്കാർ, എല്ലാവരുടെയും നേതൃത്വത്തിൽ വലിയ പരിശ്രമം അക്കാര്യത്തിലുണ്ടായിരുന്നു. അവിടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്ന കാര്യത്തിൽ, കൃത്യമായി നാട്ടിലെത്തിക്കുന്ന കാര്യത്തിലൊക്കെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളാണെന്ന് സ്ഥലത്തെത്തുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നു, മന്ത്രിമാർ വന്നു, എല്ലാവരും വന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സുഗമമാക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവർ നടത്തി. അപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഈ 3 ദിവസവും കരയ്ക്ക് ഉറ്റവരെ തേടിയിരിക്കുന്നവരുടെ കാഴ്ച നമുക്കൊരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, നമുക്ക് ഏതൊരു മനുഷ്യനും വല്ലാതെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ആ ഒരു 3 ദിവസവും എനിക്ക് എപ്പോഴും ഓർക്കുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു കുടുംബം, അവരുടെ 2 കുട്ടികളാണ് മിസ്സിംഗ് ആയത്. അവർക്കാണ് ഈ അപകടത്തിൽ പെട്ടുപോയത്.
അപ്പോൾ അച്ഛനും അമ്മയും കരയ്ക്കുണ്ട്, ചെറുപ്പക്കാരാണ് അവർ രണ്ടുപേരും തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയുള്ള ആ കാത്തിരിപ്പ്. മൂന്നാമത്തെ ദിവസമാണ് മരവിച്ച ആ ഒരു മൃതദേഹങ്ങൾ, ഈ മൂന്നാമത്തെ ദിവസമാണ് അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്ന ദിവസം ഇവർ ഹോസ്പിറ്റലിലാണ്, ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ അഡ്മിറ്റായ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് ഈ കുട്ടികളുടെ മൃതദേഹങ്ങളും കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് കഴിയുമ്പോൾ ആ കുട്ടിയുടെ പേര് അപൂർവ എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു കുട്ടിയുടെ പേര്. ഈ രണ്ട് കുട്ടികളുടെയും തങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് മക്കളുടെയും ചേതനയറ്റ ശരീരം, മരവിച്ച ആ ശരീരം ആ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് കാണാൻ വരുന്ന ഈ അച്ഛൻ്റെ അമ്മയുടെയും വലിയ വിലാപം ഇപ്പോഴും ഈ 12 വർഷം കഴിഞ്ഞിട്ട് പോലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ ഓർമ്മ. അതുപോലെ തന്നെയാണ്, ഇത് മാത്രമല്ല, ഈ പറഞ്ഞ എല്ലാവരും ഒരു ഗ്രൂപ്പായി വന്ന ആളുകൾ, ഒരു കുടുംബത്തിൽ തന്നെ പെട്ട ആളുകൾ ഒക്കെ അത്തരത്തിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി ഒരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ്. ആ യാത്രയാണ് ഒരു മരണത്തിലേക്ക് അവരെ നയിച്ചത്. ശരിക്കും അതിൻ്റെ ഉത്തരവാദി ആരെ എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല എന്നുള്ളതാണ് സത്യം. കാരണം പുതിയ ബോട്ടാണ് ജലകന്യ എന്ന് പറയുന്ന ബോട്ട് നിർമ്മാണം പൂർത്തിയാക്കി തടാകത്തിൽ നീരണിഞ്ഞ് ഏതാണ്ട് 45 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അത്ര പെട്ടെന്നാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യമുണ്ടായ ഒരു വാദഗതി എന്ന് പറയുന്നത് ബോട്ടിലുണ്ടായിരുന്ന ആളുകളെല്ലാവരും കൂടി ഒരു വശത്തേക്ക് മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വശത്തേക്ക് പെട്ടെന്ന് മാറി ആ ബോട്ടിൻ്റെ നിയന്ത്രണം വിട്ട് ബോട്ട് മറിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് അതിൻ്റെ അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ബോട്ട് നിർമ്മാണത്തിനകത്ത് തന്നെ അപാകതയുണ്ട് എന്ന് കണ്ടെത്തി. ബോട്ടിൻ്റെ നിർമ്മാണ രീതി, അത് യാത്രക്കാരെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു രീതിയിലല്ല ആ ബോട്ട് നിർമ്മിച്ചത് എന്ന കണ്ടെത്തലുണ്ടായി. ചീഫ് ഇൻസ്പെക്ടർ ഓഫ് ബോട്ട്സ് ഉൾപ്പെടെയുള്ള ആളുകളെ സസ്പെൻഡ് ചെയ്തു സർവീസിൽ നിന്ന്. ഇതിൻ്റെ ഉത്തരവാദികൾക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ജുഡീഷ്യൽ അന്വേഷണം നടന്നു. ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം, പിന്നീട് ജുഡീഷ്യൽ അന്വേഷണം ഒക്കെ നടന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിപ്പോർട്ടുമൊക്കെയായി. പക്ഷേ എന്തായാലും അതിനകത്ത് ആകെപ്പാടെ അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടതിനകത്ത് ഏറ്റവും ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്ന ബോട്ടിൻ്റെ ഡ്രൈവറെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. അതല്ലാതെ കാര്യമായി പിന്നെ കുറച്ച് ഉദ്യോഗസ്ഥരൊക്കെ അത്യാവശ്യം ഒരു 5-6 ദിവസമൊക്കെ അറസ്റ്റിലായി, റിമാൻഡിലായി എന്നുള്ളതിനപ്പുറം കാര്യമായ ഒരു നടപടികൾ പിന്നീട് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഖേദകരമായ കാര്യം. ശരിക്കും ഇത്രയും വലിയ ഒരു ജലാശയത്തിൽ ഒരു ബോട്ട് ഇറക്കുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളോ സുരക്ഷാ മാനദണ്ഡങ്ങളോ പാലിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലൈഫ് ജാക്കറ്റ് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷമാണ് തേക്കടിയിൽ തടാകത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ബോട്ട് സവാരി നടത്തുന്ന ആളുകൾക്ക് ലൈഫ് ജാക്കറ്റ് വേണമെന്ന് നിർബന്ധമാക്കുകയും ഒക്കെ ചെയ്തു. ഒരുപക്ഷെ ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നുവെങ്കിൽ ഇതിൽ എത്രയോ ആളുകൾ കൂടുതൽ രക്ഷപ്പെടുമായിരുന്നു. എന്തായാലും നമ്മൾ പലപ്പോഴും ഒരു ദുരന്തത്തിന് ശേഷം മാത്രമേ ആ ദുരന്തം ഒഴിവാക്കാമായിരുന്നല്ലോ എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ എത്തും. ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ, നമ്മുടെ പ്രളയം പോലെയോ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളൊക്കെ ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല. പക്ഷേ ഇത്തരത്തിൽ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന രീതിയിലുള്ള ഇത്തരം ദുരന്തങ്ങളെ ഒരുപക്ഷെ കുറേ കൂടി സൂക്ഷ്മതയോടെ നമ്മൾ നോക്കിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ മുൻകരുതലുകൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ നമുക്ക് തീർച്ചയായും ഒഴിവാക്കാൻ കഴിയുന്നത് തന്നെയായിരുന്നു. എന്തായാലും ഈ 3 ദിവസങ്ങൾ, ബോട്ട് അപകടമുണ്ടാകുന്ന സെപ്റ്റംബർ 30 മുതൽ പിന്നീടുള്ള തുടർച്ചയായ 3 ദിവസങ്ങൾ തേക്കടിയിൽ, കുമളിയിൽ എല്ലാ മാധ്യമ പ്രവർത്തകരും, നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ, വിവിധ ഭാഷകളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ എല്ലാവരും വലിയൊരു സംഘമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഓരോ ചാനലിനും 3-4 യൂണിറ്റും ഒക്കെയായി പെട്ടെന്ന് തന്നെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ശരിക്കും ആ സമയത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തേക്കടിയിലും മൂന്നാറിലും ഒന്നും കടകളില്ല. മുഴുവൻ കടകളും സെപ്റ്റംബർ 30-ാം തീയതി തന്നെ കുമളിയിലെ മുഴുവൻ കടകളും അടച്ചു. രാത്രിയിൽ ഭക്ഷണം കിട്ടാതെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ കമ്പത്തിനാണ് പോകുന്നത്. രാത്രിയിൽ ഭക്ഷണം, അപ്പം കോട്ടയം ബ്യൂറോയിൽ നിന്ന് ഒരു ടീം വന്നു. അപ്പോൾ അവർക്കും ഭക്ഷണം കഴിച്ചില്ല. ഞങ്ങൾ പറഞ്ഞ് നമുക്ക് കമ്പത്തിന് പോകുന്ന ആ റൂട്ടിൽ എവിടെയെങ്കിലും പോയി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കമ്പം വരെ ചെന്നിട്ട് കമ്പത്തും ഈ കടകൾ മുഴുവൻ അടച്ചു. തേക്കടി ദുരന്തം ഉണ്ടായി കഴിഞ്ഞപ്പോൾ തേക്കടി ദുരന്തത്തിൻ്റെ ആ ഒരു ഞെട്ടലിൽ കുമളി മാത്രമല്ല നിശ്ചലമായത്, കമ്പവും നിശ്ചലമായി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു തീവ്രത ആ കാലത്ത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ഊഹിക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ വലിയ ദുഃഖവും ഞെട്ടലുമാണ് രാജ്യത്തെമ്പാടും ഉണ്ടായത്. ഈ ദുരന്തത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ അപകടത്തിൽ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് അതിൽ ഒരു മലയാളി പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ മലയാളികൾ ആരും ആ അപകടത്തിൽ മരിച്ചിട്ടില്ല, അപകടത്തിൽപ്പെട്ടില്ല. എല്ലാം മറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളായിരുന്നു, വിദേശികളുണ്ടായിരുന്നില്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, കർണാടകയിൽ നിന്നായിരുന്നു കൂടുതൽ ആളുകളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. മലയാളികളാരും അതിനകത്തുണ്ടായില്ല. ഇതിൻ്റെ വലിയ 2 പ്രത്യേകതയാണ്. നമ്മുടെ ഇടുക്കി ജില്ല കണ്ട വലിയ 2 ദുരന്തങ്ങൾ, ഒന്ന് തേക്കടി ബോട്ട് ദുരന്തവും ഒന്ന് പുല്ലുമേട് ദുരന്തവുമാണ്. പുല്ലുമേട് ദുരന്തത്തിൽ 102 അയ്യപ്പ ഭക്തർ മരിക്കുന്നു. തേക്കടി ബോട്ട് ദുരന്തത്തിൽ 45 വിനോദസഞ്ചാരികൾ മരിക്കുന്നു. പക്ഷേ ഈ 2 ദുരന്തങ്ങളിലും ഒറ്റ മലയാളി പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായി, എനിക്ക് ഒരു സമാനതയായി എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും തേക്കടി ബോട്ട് ദുരന്തം, അതിനുശേഷം അധികം വൈകാതെ ഉണ്ടാകുന്ന പുല്ലുമേട് ദുരന്തം, ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ദുരന്തങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ, പ്രളയം ഒക്കെ നമ്മൾ കണ്ടെങ്കിൽ പോലും
ഈ പുല്ലുമേട് ദുരന്തം പോലെയും തേക്കടി ദുരന്തം പോലെയും ഒക്കെയുള്ള മനുഷ്യനിർമ്മിത ദുരന്തങ്ങളെ ഒരുപക്ഷെ നമ്മൾ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ, ഒന്ന് സൂക്ഷ്മമായി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാൻ കഴിയാമായിരുന്ന ദുരന്തങ്ങളായിരുന്നു. എന്തായാലും ആ 3 ദിവസങ്ങളിൽ ഉയർന്നു കേട്ട കരച്ചിലും അവരുടെ കണ്ണുനീരും ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം തന്നെയാണ്, വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മ തന്നെയാണ്. ഒരുപക്ഷെ മാധ്യമ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ചില നിമിഷങ്ങളും ചില ദിവസങ്ങളുമാണ് ഈ സെപ്റ്റംബർ 30-ന് ശേഷം ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ 30 മുതലുള്ള 2-3 ദിവസങ്ങൾ എന്ന് മാത്രമാണ് ഇപ്പോഴും ഓർക്കുന്നത്. ഒരിക്കലും ഓർക്കരുത് എന്നാഗ്രഹിക്കുന്ന വേദനിപ്പിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് വീണ്ടും ഒരിക്കൽ കൂടി യാത്ര ചെയ്യേണ്ടി വരുന്നത്. എന്തായാലും തേക്കടി ദുരന്തത്തിൽ നമ്മെ വിട്ടുപോയ എല്ലാവരുടെയും ഓർമ്മകൾ വീണ്ടും ഒരിക്കൽ കൂടി ആ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുപിടി പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കും. നന്ദി.